മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ വണ്ടി വർക്കിന് ചെയ്തിട്ടുണ്ടാവും. ഞാനപ്പോൾ അതിൻ്റെ എഞ്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ആ ഹെഡ് ക്ലീൻ ചെയ്യാൻ, പൊടിയുടെ കേസ് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അപ്പോൾ നിലവിൽ എഞ്ചിൻ്റെ ഭാഗമാണ് നമ്മൾ ഫ്രണ്ട് ഹെഡ് പോർഷനാണ് നമുക്ക് അഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് അഴിച്ച് നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കാര്യങ്ങളുണ്ട്. ഹെഡിൻ്റെ നല്ല രീതിയിലുള്ള കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ മണ്ണുണ്ടോ നല്ല രീതിയിൽ അതിൻ്റെ ഉള്ളിൽ ബ്ലോക്കുണ്ട്. അതൊക്കെ വലി കുറയാനായിട്ടൊരു കാരണം, ഒരു റീസൺ ആണ് അത് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ വാൽവിൻ്റെ സീറ്റിങ് ഒന്നുമില്ലാണ്. വാൽവിൻ്റെ സീറ്റിങ് നമുക്ക് മാറ്റി കളയേണ്ട, വാൽവ് മാറ്റിയിട്ടൊന്ന് സീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമാണ്. ക്ലച്ചിൻ്റെ വേരിയറ്റ് ബോഡി ബുക്ക് അതിൽ വേറെ പറയത്തക്ക പ്രോബ്ലംസ് ഒന്നുമില്ല. ഇതിൻ്റെ ഈ റോളർ പിന്നുകൾ നമ്മൾ മാറ്റിക്കളയണം. ഈ ഓട്ടോ ക്ലച്ച് യൂണിറ്റിൻ്റെ റോളർ പിന്നുകൾ ഇതിങ്ങനെ സെറ്റായിട്ട് വന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓയിൽ സീല് പിന്നെ അതൊക്കെ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കി എടുക്കാം. ബെൽറ്റ് കമ്പനി ബെൽറ്റൊന്നും അല്ല, പക്ഷെ എന്നാൽ പോലും നമുക്കത് യൂസ് ചെയ്യാം. പിന്നെയുള്ള കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലച്ച് ഷൂ ഈ പറഞ്ഞ രീതികൾ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ട് ചെറിയ വരയൊക്കെ ഇട്ടിട്ടൊക്കെയാണ് കൊടുത്തത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതൊന്നുമില്ല, ഇതൊക്കെ മാർക്കിങ് മാക്സോളേഡ് വെച്ചിട്ട് വരഞ്ഞിട്ടുണ്ടാക്കാം. ലൈനർ ഈ ഇതിൻ്റെ ക്ലച്ച് ഷൂ മാറ്റുണ്ടാക്കുക. ബ്രേക്ക് ലൈനർ പോലെ തന്നെയുള്ളൊരു പീസാണ്. ഇത് മാറുന്ന ടൈമൊക്കെ പണ്ടേ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നല്ല രീതിയിലത് തേയ്മാനം വന്നിട്ടുണ്ട്, ചേർന്നൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി സെറ്റാകാം. അതേപോലെ തന്നെ ഈ സൈഡിലാണ് അത് വന്ന് ഒരയണത്. ആ ഭാഗമൊക്കെ അത്യാവശ്യം ഒരുവിധം ചില സൈഡുകൾ ഈ സൈഡിലൊക്കെ പിടിച്ചേക്കണം ഈ കാണുന്നത് കേട്ടോ. ആ കളർ ഷെയ്ഡ് വ്യത്യാസം കാണുന്നത്. അപ്പോൾ ഇതും നമുക്ക് ക്ലച്ച് ലൈറ്റിലൊന്ന് കൊടുക്കുമ്പോൾ എന്തായാലും നമുക്ക് ആ ഹെഡും എഞ്ചിൻ്റെ ഒരു ഭാഗം കൂടി പോകാനുണ്ട്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഈ ക്ലച്ച് ഔട്ടറും കൂടി ഒന്ന് കൊടുത്തിട്ട് ഈ വന്ന ഭാഗം, ഒരയണ ഭാഗം നല്ല രീതിയിൽ സ്മൂത്തായി പോയേക്കുന്ന ഭാഗങ്ങളുണ്ട്. അതൊന്ന് പോളിഷ് ചെയ്ത് ഇതാക്കി എടുക്കണം, റഫാക്കി എടുക്കണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ കിടക്കുന്നത്, എയർ ഫിൽറ്റർ മാറുന്ന ടൈമായിട്ടുണ്ട്. കമ്പനി ഫിൽറ്ററൊന്നുമല്ല, എന്തായാലും മാറുന്ന ടൈമാണ്. നമ്മളത് കൂട്ടത്തിക്കത് മാറ്റി വിടും കേട്ടോ. ഫ്ലിക്കർ വീല് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റും. ഈ സൈലൻസർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യും. സൈലൻസറും ആ കരിയുടേതായിട്ടുള്ള പ്രസൻസ് സൈലൻസറിലുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കും. പക്ഷേ അത് എത്രത്തോളം 100% പെർഫെക്ഷൻ ആവില്ല. കാരണം വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ശരിക്കും ഇതിനകത്ത് കെമിക്കൽ ഒഴിച്ചിട്ട് ഈ സൈഡിൽ കൂടെ വെള്ളം അടിച്ച് ഇതിൽ ഈ ബാക്ക് സൈഡിൽ കൂടെയാണ് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് സൈഡും വെള്ളം അടിച്ചിട്ടാണ് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കാത്തലിക് കൺവെർട്ടറിനുള്ളൊരു പീസ് തന്നെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് എന്തായാലും കുറച്ച് സ്റ്റോറേജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ബാക്കിയത്തിൽ നമുക്ക് അത്യാവശ്യം ക്ലീൻ കിട്ടുക. പിന്നെ അതിൻ്റെ പിസ്റ്റണിൻ്റെ കേസ് പറയില്ല. പിസ്റ്റൺ വേറെ, സിലിണ്ടറും വേറെ തേയ്മാനം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അതിൻ്റെ റിങ്സ് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ഹെഡ് ക്യാം ഷാഫ്റ്റ് കാര്യങ്ങളൊക്കെ അതൊന്നും വേറെ പറയത്തക്ക കംപ്ലീറ്റുകളായിട്ടൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ക്രാങ്കും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ക്രാങ്കും അത്ര പഴയതാണെന്നുണ്ടെങ്കിൽ ഒരു അല്പം പ്ലേ ഉണ്ടെന്നത് ഒഴിച്ചാൽ വേറെ യാതൊരു കംപ്ലയിൻറ്റും ഇല്ല. എൻജിൻ ഓയിൽ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് എൻജിൻ കേസിൻ്റെ കേസ് ഈ ബോൾട്ടിൻ്റെ ത്രെഡ് പോയേക്കാണ്. അപ്പോൾ നമുക്ക് ഈ സാധനം ലെയ്ത്തിൽ കൊടുത്തിട്ട് ഇതിലെന്തെങ്കിലും നമുക്ക് അഡീഷണൽ ത്രെഡ് വെൽഡ് ചെയ്ത് കട്ട് ചെയ്ത് നടക്കില്ല. സ്ലീവ് ഇറക്കാനേ പറ്റുള്ളൂ. സ്ലീവ് ഇറക്കിയിട്ട് പുതിയ ബോൾട്ടിട്ട് പിടിപ്പിക്കാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ത്രെഡ് പോയേക്കണം കൊണ്ട് തന്നെ ഓൾറെഡി പശയൊക്കെ ഇട്ടിട്ടാണ് വെച്ചായിരുന്നത്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഇതും കൂടി കൊടുത്ത് ക്ലിയർ ചെയ്ത് മേടിച്ചാലാണ് നമുക്കത് ക്ലിയറായിട്ട് പോകുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയത്തെ എല്ലാ വർക്ക് കഴിഞ്ഞാലും നമുക്ക് ഈ സൈഡിൽ ചെറിയൊരു ഓയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതും കൂടി ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ ഇച്ചിരി താമസം വരും. അത് പോയി ചെയ്തൊക്കെ വരുമ്പോൾ ഒരല്പം താമസം വരും. നമുക്ക് ഹെഡ് സീറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് എന്തായാലും ലെയ്ത്തിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊരു എസ്റ്റിമേറ്റും കൂടി ഞാൻ ഇട്ടേക്കാം. എന്തായാലും നമുക്കൊരു 10-ാം തീയതി അല്ലെങ്കിൽ 11-ാം തീയതിയാണ് നമുക്ക് തരാവുന്ന രീതിയിൽ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് അറേഞ്ച് ചെയ്തോണേ. ഞാനൊരു 3 ദിവസം കൊണ്ടൊക്കെ തീർക്കാൻ പറ്റുമെന്നുള്ളൊരു ധാരണയായിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ ലെയ്ത്തിലേക്ക് പോകുമ്പോൾ 2 ദിവസം എന്തെങ്കിലും ലെയ്ത്തിൽ പോകും. അതിന് ശേഷമൊക്കെയാണ് നമുക്ക് റീസെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എഞ്ചിൻ്റെ ഭാഗം മാത്രമാണ് ഇപ്പോൾ ഈ വന്നേനെ. ബാക്കി അതിൻ്റെ ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ തന്നെ ബാക്കി വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഓടിക്കുമ്പോഴാണ് ഉള്ള കംപ്ലയിൻറ്റ്സ് നോക്കിയിട്ട് ഞാൻ ഇൻഫോം ചെയ്യാം. ഓക്കെ, ഇത്രയും കേസ് എന്തെങ്കിലും നമുക്ക് കറക്റ്റ് ആക്കാം. അപ്പോഴാണ് അത് ക്ലിയർ ആയിക്കോളും. 100% നമുക്ക് ആ പഴയ വലിയ കിട്ടില്ല. ഏകദേശം ഒരു 85% നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ.